ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മുടി പൊട്ടുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ചാണ്. ഒരു ദിവസം വളരെയധികം പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നത്, മുടി ചീകുന്നത് വഴി മുടി പൊട്ടാനും പിളരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നനഞ്ഞ മുടി ചീകുന്നത് വഴി ഒരുപാട് ഹെയർ ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെയധികം ബ്ലോ ഡ്രൈ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മുടി പൊട്ടാനുള്ള സാധ്യത ഏറെയാണ്. ആവശ്യത്തിന് ഷാമ്പു ചെയ്യാതിരിക്കുന്നതും ആവശ്യത്തിലധികം ഷാമ്പു ഉപയോഗിക്കുന്നത് വഴിയും മുടി പൊട്ടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ആവശ്യത്തിന് ഷാമ്പു എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം, 5 ദിവസം കൂടുമ്പോൾ ഒരു ദിവസമെങ്കിലും ഷാമ്പു ചെയ്ത് എണ്ണമയം ഒഴിവാക്കാനും ടാരൻ, ഡാൻഡ്രഫ് പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. അനാവശ്യ അമൗണ്ടിൽ ഷാമ്പു എടുത്തത് കൊണ്ട് കാര്യമില്ല. ഇങ്ങനെ ഷാമ്പു എടുക്കുന്നത് വഴി മുടി പൊട്ടാനും പിളരാനുമുള്ള സാധ്യത ഏറെയാവുകയാണ് ചെയ്യുന്നത്. ഒരുപാടധികം കെമിക്കൽസ് യൂസ് ചെയ്യുന്ന ഹെയറിൽ ഹെയർ ഫോൾ ഉണ്ടാകാനും മുടി പൊട്ടാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം മുടി ഉണക്കുമ്പോൾ ഡ്രൈ ആയിട്ടുള്ള ടവൽ, തോർത്ത് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നന്നായി ഉരയ്ക്കുകയാണെങ്കിൽ ഇതും ഹെയർ പൊട്ടാനുള്ള സാധ്യത കൂട്ടുന്നു. മുടിയിൽ വിയർപ്പ് തങ്ങി നിൽക്കുന്ന ജോലിയിൽ ഏർപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ, സൺലൈറ്റിനോട് കൂടുതൽ എക്സ്പോഷർ ഉള്ള, വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരുപാട് ഹാറ്റും ക്യാപ്പും എല്ലാം ഉപയോഗിച്ച് വിയർപ്പ് തങ്ങി നിൽക്കുന്ന അവസ്ഥയിലൂടെയുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, അതുപോലെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ബീച്ചിൽ ഇറങ്ങുമ്പോഴോ ക്യാപ്പ് ഉപയോഗിക്കാതെയാണ് ഇറങ്ങുന്നതെങ്കിൽ കറക്റ്റ് സമയത്ത് ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും മുടി ട്രിം ചെയ്യാൻ ഓർക്കണം. അങ്ങനെ ചെയ്യാതിരിക്കുന്നതും മുടി പിളർച്ചയ്ക്കും മുടി പൊട്ടിപ്പോകാനും സാധ്യത ഏറുന്നു. ഒപ്പം ഒരേ രീതിയിലുള്ള ടൈറ്റ് ബൺസ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ, ഒരേ രീതിയിലുള്ള പിന്നിടലും ഒരേ രീതിയിലുള്ള പോണി ടെയിലുമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ മുടി പൊട്ടാനുള്ള സാധ്യതയും മുടി തിന്നാവാനുള്ള സാധ്യതയും കൂട്ടുന്നു. ഈ പറഞ്ഞതെല്ലാം ഒഴിവാക്കുന്നത് വഴി മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യത കൺട്രോൾ ആക്കാവുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ഇഫ് യു ലൈക്കിംഗ് മൈ വീഡിയോസ്, പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.